അപ്പോൾ ഇതാണ് നമ്മുടെ വൈബ്രോമിനി എന്ന് പറയുന്നത്. റൂട്ട്സിൻ്റെ വൈബ്രോമിനി എന്ന് പറയുന്നൊരു ഫോണാണ്. ഇതിന് 1059 രൂപയാണ്. അടുത്ത് വളരെ റേറ്റ് 1059 രൂപ പ്രിൻ്റഡ് വേറെ റേറ്റ് വരുന്നുണ്ട്. അത് 1000 രൂപയായിരുന്നു ഞാൻ വാങ്ങിച്ചപ്പോൾ. അപ്പോൾ ഇത് കാറിനൊക്കെ യൂസ് ചെയ്യാൻ നല്ല പറ്റിയൊരു ഐറ്റം തന്നെയാണത്. ഇതിപ്പോൾ പുറത്ത് കാണിക്കാം. 2 എണ്ണമാണ് ഇതിനകത്ത് വരുന്നുണ്ട്. 2 എണ്ണം ഫ്രൂട്ട്സിൻ്റെ ഐറ്റമാണ്. റീസൈമാർക്കൊക്കെ ഉള്ള അതിൽ നല്ല ഐറ്റമാണ് ഫ്രൂട്ട്സിൻ്റെ. ഓക്കെ, രണ്ട് സാധനമാണ് വൈബ്രോമിനി. നല്ല ഐറ്റമാണ്. കുഴപ്പമില്ല. അങ്ങനെ കാറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, കാരണം നല്ല ജീപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഐറ്റമാണ്. 2 എണ്ണം വരുന്നതുകൊണ്ട് നല്ല പവറും കിട്ടും. ഒന്ന് ലോ ട്യൂണും ഒന്ന് ഹൈ ട്യൂണും ആണെന്ന് തോന്നുന്നു ആയിരിക്കണം. ഒന്ന് ലോ ട്യൂണും ഒന്ന് ഹൈ ട്യൂണും ആണ് വരുന്നത്. അങ്ങനത്തെ ചുവപ്പും നീര് ലോ ട്യൂണും ഹൈ ട്യൂണും വരുന്നത്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ക്ലാമ്പിട്ട് നമുക്ക് തന്നെ ക്ലാമ്പിട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. കണക്ഷൻ നമുക്ക് തന്നെ കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ഐറ്റമാണിത്. ഫ്രൂട്ട്സിൻ്റെ സാധാരണ നമുക്ക് കയ്യിൽ ഒതുങ്ങും. റേറ്റ് ആണെങ്കിലും ഒതുങ്ങുന്നൊരു സാധനമാണ്.